ഹലോ, വെൽക്കം ടു മൈ ചാനൽ. അപ്പൊ ഇന്ന് ഞാനൊരു വെരി ഈസി മയണൈസ് റെസിപ്പി ആയിട്ട് കേട്ടോ വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഫസ്റ്റ് നമുക്കൊരു നല്ല ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ജാറ് വേണം. ഇനി ഇതിലേക്ക് ഞാൻ 2 മുട്ടയുടെ വെള്ളയാണ് കേട്ടോ ചേർക്കുന്നത്. 2 മുട്ടയുടെ വെള്ള ജാറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 അല്ലി വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ഇല്ലെങ്കിൽ നമുക്ക് ചേർക്കണ്ട. ഇനി ഇതിലേക്ക് ഒരു 3-4 ഡ്രോപ്സ് നാരങ്ങ നീരും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീരും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് എല്ലാം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഉപ്പും കൂടെ ആഡ് ചെയ്തു. ഇനി നമുക്ക് 1/2 കപ്പ് ഓയിലാണ് കേട്ടോ വേണ്ടത്. അതിൽ പകുതി ഓയിൽ നമുക്ക് ആദ്യം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പൊ ഇപ്പൊ ഇതാണ് ലൂസ് ആയിട്ടല്ലേ നമ്മുടെ ബാറ്റർ വന്നിരിക്കുന്നത്. അപ്പൊ ഈ നമുക്ക് കുറച്ചും കൂടെ ഓയില് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പം അത് മുമ്പത്തേക്കാളും കുറച്ചും കൂടെ ഒന്ന് നമുക്ക് എന്താ കേട്ടോ ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത്രയും പരുവുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ സ്റ്റോപ്പ് ചെയ്യാം. ഇതിൽ കൂടുതൽ കുറച്ചും കൂടെ നമുക്ക് ടൈറ്റ് ആയിട്ട് ക്രീമി ആയിട്ട് വരണമെങ്കിൽ നമുക്ക് ആ ബാക്കിയുള്ള ഓയിലും കൂടെ അങ്ങനെ നമുക്ക് ഫുള്ളി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സിയിലെ ജാറിൽ അടിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ ഫുൾ 1/2 കപ്പ് ഓയിലാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഒന്നും കൂടെ അടിച്ചെടുക്കാം. അപ്പം ദാണ്ട് നമ്മുടെ മയണൈസ് ഇതാ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ മയണൈസ് റെഡിയായി. അപ്പോൾ ഈ കറുത്തൊരു ഡോട്ടായിട്ട് കാണുന്നത് അത് കുരുമുളക് പൊടി കേട്ടോ. അപ്പോൾ കുറച്ച് തരി ഉണ്ടായിരുന്നു, അത് വേണ്ടെങ്കിൽ കുരുമുളക് പൊടി നമുക്ക് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മയണൈസ് തന്നെ കുറച്ച് കട്ടിയായി ക്രീമി ആയിട്ട് വന്നിട്ട്. അപ്പോൾ എനിക്ക് ഇതാണ് ഈ ഒരു പരിപാടി ഏറ്റവും ഇഷ്ടം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും, ഒന്നും പേടിക്കേണ്ട. പുറത്ത് മേടിക്കുന്നതിൽ വളരെ സേഫ്റ്റിയാണ് നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയ ഈ മയണൈസ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചല്ലേ നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ വറുത്തതിൻ്റെ കൂടെയൊക്കെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ ഒക്കെ നമുക്ക് തേച്ച് വെജിറ്റബിൾസിൻ്റെ കൂടെ ഒക്കെ ഇത് കൊടുക്കാൻ പറ്റും കുട്ടികൾക്ക്. അപ്പോൾ നമുക്കിതൊരു സേവിങ് ഡിഷിലേക്ക് മാറ്റാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടിപൊളി റെസിപ്പി ആയിട്ട് ഞാൻ വീട് വരുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും.